Hi guys, selamat pagi di video lagi selamat datang. Inilah yang kita akan ceritakan bahwa kami dengan Kerala University le PG admission ini dengan apply saja yang nolodan. Okay, terus step by step dengan saya yang nolodan yang ini year video lada akan ceritakan bahwa itu. So let's get started. So, adi nenggal share nanda tu Google Chrome open je tu Kerala University PG admission enno arna type itu duga Kerala University Kerala University admission PG enno arna type itu duga. Apa dengan anda yang ke adin dengan link itu, Kerala University official website ini, ada link dengan lo open jia. Apa ini adalah regular admission dia anak anak sini. Apa ini adalah nama website ini address. Ia ini link yang description lo urutkan video ada. Anda ada klik kiri dan ia ini web page lo tu berada. Anda ok. Apa ini adalah PG na option anda. Anda klik kiri, ada klik kiri info ia ini page lo tu berum. Ibu dan anak, kami registration cegi naga registration mati kering lain cegi nado. Ibu dan anda left side lalat klik here for registration na option kanu, aduk klik kiri anda. Okay, apu ini web page virum. Ibu dan kami applicant peri, aduk pola dana gender, email ID, date of birth, aduk pola dana fee category selecti itu urukan dana. Pan anda adiam applicant peri, anda type itu urukah, aduk itu. Arkanu admission urukan udeshi kena, alda peri anda type iya proper itu. Session anda date of birth selecti itu urukah, itu bola. Data birth select itu esam gender specify cia, ane esam select fee category. Pas select itu general lana general le, adu balang aling OEC ane OEC, engane ano category beritana, adu select itu duka. Esam awasan nama de email ID. Apa applicant ne email ID onda ille, ane email ID entry itu duka. Okay, apa itu yang fill itu esam, tarik submit enorana button kana sahdi, adu klik kia. Pas are you sure to continue na aru pop up berium. Nenggal okey udah ga. Okay, apa ini pada, nampak satu page berum. Ini page ini, nampak berenda details, information selang, kuarat terundur. Berarti ini, nampak applicant numberum, adat pada nampak password, nampak nalgin area. Password nampak nampak data berteriak. Apa nenggal share nanda important data nenggal ini page print edtuigya. Alangi, saya nanti edtuigya boleh screenshot edtuigya. Ainesh nenggal, tarik klik here to next step, nampak cerai link ana sahdiya. Adat udah ga. Okay. Apa marka, nenggal ini satu page, nenggal screenshot itu ikhya. Okay, applicant number, cara nama login je itu. Apa mungkin ni applicant number, nama kita data baru tu macam login je awalnya. Okay, apa nama login je itu, ingat ada web page anu beranu. Ibu kita nama kita korang instructions macam kering laga buat diri rondo. Apa ibu kita beberapa instructions rondo. Instructions selain nenggal voice juga kerjanya itu. Pina nenggal tanah scroll down je itu aja. Kita boleh prospectus ini link itu, a link nenggal open je ya. Okay, apa itu PDF an? Ninggal adu, ninggal komputer le, apa-apa le save itu dua. Important adu prospect nanti, semua information on de admission peti. Apa ninggal ini pernah vala prospectus ninggal ke follow jadi on de, ninggal admission kering le, semua arrange sahaja ni eri. Okay, apa ninggal save itu dua. Sesam proceed an nara button klik kiri ninggal. Tarta, ari button proceed an nara button ninggal klik kiri. Klik kiri mana kita ingat ada page berum. Apa ibu da nama, apa ibu da nama ke payment je anam. Ada registration fee on de. Apa ini ada pay online dan orang itu button klik kiri ya payment di sini ada. Apa ini dengan ke, nama ke select to pay dan orang itu button mana sahaja. Ini button dengan klik kiri ya. Okay, apa ini pada niyan, nama kita orang ni leh credit cardo, bisa orang ni debit cardo, atau boleh internet banking, enggan options, ada options tu orang ni leh, nama kita use ya, mana? Apa niyan ini pada Google Pay ID anu payment di sini, atau niyan itu UPI na option klik kiri, atau niyan UPI ID entry itu duga. Okay, UPI ID entry di sini, pay now enna orang button klik kiri ya. Okay, apa nama kita web page ini itu boleh payment di success awu orang ni leh, itu boleh redirect di atau confirm page lor tu. Warna hari. Okay, apo iye re page loto hari anel, nama payment successful anu. Apa iwa da nama kini sayanda nama candidate nde profile complete iya nolada anu. Apa iwa da basic atulah details nairata kudu tu dalam mande tu anu.
ഇത് ബേസിക് ആയിട്ട് എല്ലാവർക്കും ഫില്ല് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഒരുപാട് ടഫായിട്ടുള്ള കാര്യങ്ങളൊന്നും അല്ല. നമ്മുടെ മൊബൈൽ നമ്പറും കാര്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ കൺഫേം ചെയ്യാനായിട്ട് നമ്മുടെ മൊബൈൽ നമ്പർ ഒന്നും കൂടെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ അഡ്രസ്സ്, നിങ്ങളുടെ സ്ട്രീറ്റ്, പ്ലേസ്, ഡിസ്ട്രിക്റ്റ്, സ്റ്റേറ്റ്, അതുപോലെ തന്നെ പോസ്റ്റ് ഓഫീസിൻ്റെ പിൻകോഡ്, പോസ്റ്റ് ഓഫീസിൻ്റെ സ്ഥലം, അതുപോലെ തന്നെ ഫാദേഴ്സ് നെയിം, ഇതൊക്കെയാണ് ബേസിക് ആയിട്ടുള്ള കാൻഡിഡേറ്റ് പ്രൊഫൈലിനകത്ത് ചോദിക്കുന്നത്. പേഴ്സണൽ ഡീറ്റെയിൽസ് സെക്ഷൻ ആണിത്. അപ്പോൾ ഇത് ആർക്കും വേണമെങ്കിലും ഫില്ല് ചെയ്യാവുന്നേ ഉള്ളൂ, വലിയ പാടായിട്ടുള്ള കാര്യങ്ങളല്ല. ഓക്കെ, അതിനുശേഷം താഴെ വരുവാണെങ്കിൽ ഇവിടെ റിസർവേഷൻ ഡീറ്റെയിൽസ് എന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഇവിടെ ചോദിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കാറ്റഗറി ബേസ് ചെയ്താണ് ചോദിക്കുന്നത്. ആദ്യം നമുക്ക് നമ്മുടെ റിലീജിയൻ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ കാസ്റ്റ് ഏതാണോ ആ കാസ്റ്റ് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ശേഷം നമ്മുടെ കാറ്റഗറി ജനറൽ ആണെങ്കിൽ ജനറലിൽ കൊടുക്കുക, അല്ലെങ്കിൽ വേറെ കാറ്റഗറി ആണെങ്കിൽ ആ കാറ്റഗറി നിങ്ങൾ കൊടുക്കുക. പിന്നെ അലോട്ട്മെൻറ്റ് കാറ്റഗറി ഉണ്ട്, അതും നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ജനറൽ ആണെങ്കിൽ ഇവിടെ ജനറൽ മെറിറ്റ് എന്ന് പറഞ്ഞ കാറ്റഗറിയാണ് വരുന്നത്, അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. EWS ആണെങ്കിൽ ഇക്കണോമിക്കലി വീക്കർ സെക്ഷൻ ആണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഓപ്ഷനും ഉണ്ട്. അപ്പോൾ അതിനായിട്ടൊരു ലിങ്ക് ഉണ്ട്, ആ ലിങ്ക് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു പേജ് ഓപ്പണായി വരും. ഇതിൽ ഇൻസ്ട്രക്ഷൻ ഉണ്ട് എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളും ഒക്കെ ഇതിൽ പറയുന്നുണ്ട്. പ്രോസ്പെക്റ്റസിനകത്ത് ആ ഒരു ഫോം, EWSൻ്റെ ഫോം നമുക്ക് കിട്ടും, അത് ഫില്ല് ചെയ്ത് നമ്മൾ കൊടുത്താൽ മതി. ഓക്കെ, അങ്ങനെ EWS ആണെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന പോലെ രജിസ്ട്രേഷൻ സമയത്ത് ആ ഒരു ഓപ്ഷൻ ഇനേബിൾ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ EWSൻ്റെ ഫോം. ഇത് നമ്മുടെ പ്രോസ്പെക്റ്റസിനകത്ത് ഓൾറെഡി ഉള്ള കാര്യമാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ EWS ആണെങ്കിൽ നിങ്ങൾ ഇതുപോലെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഫോർവേഡ് കമ്മ്യൂണിറ്റിയിൽ വരുന്നതാണെങ്കിൽ അതും നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കണം, എസ് ആയിട്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം താഴോട്ട് വരുവാണെങ്കിൽ സ്പെഷ്യൽ വെയിറ്റേജ് ഡീറ്റെയിൽസ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഇത് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമല്ല. ഇമ്പോർട്ടൻ്റ് ആണെങ്കിൽ നമുക്ക് സ്റ്റാർ എന്നുള്ളൊരു സിമ്പൽ കൊടുത്തിട്ടുണ്ടാവും, അതെല്ലാം നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ഏറ്റവും താഴെ നമുക്ക് ഈ ഒരു ഓപ്ഷൻ കാണും, റിസർവേഷൻ ഫോർ നോമിനീസ്. അപ്പോൾ നിങ്ങളത് ആദ്യത്തത് നോട്ട് ആപ്ലിക്കബിൾ എന്ന് കൊടുക്കുക ജനറൽ ആണെങ്കിൽ. അതുപോലെ തന്നെ ഹാവ് യു റെപ്രസെൻറ്റഡ് ഇനി സ്പോർട്ട് കോമ്പറ്റീഷൻ, അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും സ്പോർട്ട് കോമ്പറ്റീഷന് പങ്കെടുത്തിട്ടുണ്ടെങ്കിലും അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. സെവൻ കണ്ടിന്യൂ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യാൻ നേരത്ത് ഈ ഒരു പേജിലോട്ട് വരും, മൂന്നാമത്തെ പേജിലോട്ട് വരും. ഇവിടെ നമ്മുടെ ഡിഗ്രിയുടെ ഡീറ്റെയിൽസ് ആണ് എൻ്റർ കൊടുക്കേണ്ടത്. ഓക്കെ, ആദ്യം നമ്മുടെ യൂണിവേഴ്സിറ്റി, ഏത് യൂണിവേഴ്സിറ്റി ആണോ ആ യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്ത് കൊടുക്കുക. കേരള യൂണിവേഴ്സിറ്റി കീഴിൽ തന്നെയാണ് നമ്മൾ ഡിഗ്രി ചെയ്തേക്കുന്നത്, അപ്പോൾ അത് നമ്മൾ കേരള യൂണിവേഴ്സിറ്റി എന്ന് സെലക്ട് ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ ഇയർ ഓഫ് ജോയിനിങ് യു ജി എന്ന് പറയുന്ന അണ്ടർ ഗ്രാജുവേഷൻ. അപ്പോൾ UG എന്ന് പറയുന്നത് നമ്മുടെ അണ്ടർ ഗ്രാജുവേഷൻ ആണ്, അതായത് ഡിഗ്രി. അപ്പോൾ ഡിഗ്രി നമ്മൾ ഏത് വർഷമാണ് ജോയിൻ ചെയ്തത് ആ ഒരു വർഷം ഇതുപോലെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ടുള്ള ഓപ്ഷൻ ആണ് UG ടൈപ്പ്. അപ്പോൾ അതിൻ്റെ ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് നമ്മുടെ ഡിഗ്രി ഏത് കോഴ്സാണോ പഠിച്ചത് ആ കോഴ്സ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ BSc ആണ് പഠിച്ചേക്കുന്നത്, അപ്പോൾ BSc സെലക്ട് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഏത് പ്രോഗ്രാമാണോ നിങ്ങൾ പഠിച്ചത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അപ്പിയറൻസ് എന്നത് ഫസ്റ്റ് ചാൻസിൽ തന്നെ നിങ്ങൾ പാസ് ഔട്ട് ആയതാണെങ്കിൽ ആ വൺ എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഡിഗ്രിയുടെ രജിസ്റ്റർ നമ്പർ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, അതായത് കാൻഡിഡേറ്റ് കോഡ്. ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റിലോ അല്ലെങ്കിൽ കൺസോൾട്ടേറ്റ് സർട്ടിഫിക്കറ്റിലോ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാൻഡിഡേറ്റ് കോഡ് കിട്ടും, ആ കോഡ് നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇയർ ഓഫ് പാസിംഗ്, നിങ്ങൾ ഏത് വർഷമാണോ പാസ് ഔട്ട് ആയത് ആ ഇയർ നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ സെക്കൻഡ് ലാസ്റ്റ് നമ്മുടെ പാറ്റേൺ, എക്സാമിനേഷൻ പാറ്റേൺ ആണ് ചോദിക്കുന്നത്. അപ്പോൾ പാറ്റേൺ നിങ്ങൾ ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഡിഫോൾട്ട് ആയിട്ടുള്ള പാറ്റേൺ തന്നെ നിങ്ങൾ സെലക്ട് ചെയ്യുക. ശേഷം നമ്മുടെ മാർക്ക് സിസ്റ്റം, ഏറ്റവും അവസാനമായിട്ട് നമുക്ക് മാർക്ക് സിസ്റ്റം സ്പെസിഫൈ ചെയ്യണം. അപ്പോൾ അതിന് നിങ്ങൾ സെലക്ട് കൊടുത്തിട്ട് ഗ്രേഡ് സിസ്റ്റം എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. കേരള യൂണിവേഴ്സിറ്റി ആണ് പഠിച്ചതെങ്കിൽ നിങ്ങൾ ഗ്രേഡ് സിസ്റ്റം എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക, അതായത് CBCS പാറ്റേൺ ആണ് വരുന്നത്. അതിനുശേഷം നമുക്ക് ഓരോ സബ്ജക്റ്റിൻ്റെയും മാർക്ക് നമ്മൾ ഇൻഡിവിജ്വലായിട്ട് എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങളുടെ കോഴ്സിനനുസരിച്ച് വ്യത്യാസം വരും. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ തെറ്റുകൂടാതെ നിങ്ങൾ കറക്റ്റായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കോർ കോഴ്സ് ഏതാണോ ആ കോർ കോഴ്സ് സെലക്ട് ചെയ്യുക. അതുപോലെ തന്നെ കോംപ്ലിമെൻ്ററി കോഴ്സ് ഉണ്ട്, അത് സെലക്ട് ചെയ്ത് കൊടുക്കണം. ഇതെല്ലാം നിങ്ങൾക്ക് കൺസോൾട്ടേറ്റ് മാർക്ക് ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ അറിയാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ എല്ലാം കൊടുത്ത ശേഷം നിങ്ങൾ താഴെ സേവ് ആൻഡ് കണ്ടിന്യൂ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് അടുത്ത പേജിലോട്ട് വരും. അപ്പോൾ നിങ്ങൾ മാർക്കെല്ലാം കറക്റ്റ് കൃത്യമായിട്ട് തന്നെ കൊടുക്കണം, തെറ്റ് കൂടാതെ നിങ്ങൾ കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഓക്കെ, കാരണം എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് നിങ്ങളുടെ അഡ്മിഷൻ സമയത്ത് അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഡബിൾ വെരിഫിക്കേഷൻ എപ്പോഴും ചെയ്യുന്നത് ബെറ്റർ ആയിരിക്കും. ഓക്കെ, സോ ഈ ഒരു പേജിൽ നമ്മളുടെ ഇമെയിൽ ആണ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്.
അപ്പോൾ നിങ്ങൾക്ക് സൈസ് ഇതിലൊരു സൈസ് മെൻഷൻ ചെയ്തുകൊണ്ട് ആ സൈസിൽ ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഓൾറെഡി ഒരു പാസ്പോർട്ട് സൈസ് ഇമേജ് ഉണ്ടെങ്കിൽ ആ ഇമേജ് ഇതുപോലെ അപ്ലോഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ 40 KB അകത്ത് വരുന്ന ഒരു ഇമേജ് ഇതുപോലെ സെലക്ട് ചെയ്ത് കൊടുക്കുക നിങ്ങൾ. അതിനുശേഷം സിഗ്നേച്ചർ, അപ്പോൾ ആപ്ലിക്കൻ്റെ സിഗ്നേച്ചറും കൊണ്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിനും 40 KB അകത്ത് സൈസ് വരണം, അതുപോലെ തന്നെ ഡൈമെൻഷനും എല്ലാം ഇതിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. ആ ഡൈമെൻഷനിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ രണ്ടും കൊടുത്ത ശേഷം നിങ്ങൾ താഴെ കണ്ടിന്യൂ എന്ന് പറഞ്ഞ ബട്ടണുണ്ട്, ആ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ കണ്ടിന്യൂ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു പേജിലോട്ട് വരും. അപ്പോൾ ഇവിടെ നമുക്ക് നമ്മുടെ അഡ്മിഷൻ, ഏതൊക്കെ കോളേജിലാണോ വേണ്ടുന്നത്, ഏത് കോഴ്സാണോ വേണ്ടുന്നത്, അത് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് വേണ്ടുന്ന കോഴ്സ് ഏതാണോ അത് ആദ്യം നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം കോളേജ്, അപ്പോൾ ആ കോഴ്സിനെ ബേസ് ചെയ്ത് എവിടെയൊക്കെ ഏതൊക്കെ കോളേജ് ഉണ്ടെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് പ്രയോറിറ്റി കൂടിയ കോളേജ് ഏതൊക്കെയാണോ അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോളേജസ് ഏതൊക്കെയാണോ അത് ഇതുപോലെ നിങ്ങൾക്ക് ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഓക്കെ, ശേഷം ആഡ് യുവർ ഓപ്ഷൻ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. സോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും താഴെ നമ്മുടെ ആദ്യത്തെ ഓപ്ഷൻ ആഡ് ആയിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് എത്ര ഓപ്ഷൻസ് വേണമെങ്കിലും നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഓരോ ഓപ്ഷൻസും നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ നേരത്ത് ആഡ് യുവർ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഓരോ ഓപ്ഷൻസ് ഇതുപോലെ ആഡായി വരുന്നതായിരിക്കും. ഓക്കെ, ഇനി നമുക്ക് ഇത് റീഅറേഞ്ച് ചെയ്യാം, അതുപോലെ നമുക്ക് റിമൂവ് ചെയ്യാം. അപ്പോൾ റിമൂവ് ചെയ്യാനായിട്ട് ഇതുപോലെ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് താഴെയുള്ള അതിൻ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ റിമൂവ് ആയി പോകുന്നതായിരിക്കും. അതുപോലെ തന്നെ ആരോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റീഅറേഞ്ചും ചെയ്യാവുന്നതാണ്. പ്രയോറിറ്റി അനുസരിച്ച് നമുക്ക് ഏത് കോളേജാണോ ആദ്യം വരേണ്ടത് അത് നമുക്ക് ഇതുപോലെ സെലക്ട് ചെയ്തിട്ട് ആ ഒരു ഐക്കൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് റീഅറേഞ്ച് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാനിവിടെ കോളേജെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. ആഡ് ചെയ്ത ശേഷം നിങ്ങൾക്ക് താഴെ റിവ്യൂ ആൻഡ് വെരിഫൈ കംപ്ലീറ്റ് ആപ്ലിക്കേഷൻ എന്ന് പറഞ്ഞൊരു ബട്ടൺ കൊടുക്കാം, ക്ലിക്ക് ചെയ്യാം. നിങ്ങൾക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ നേരത്ത് ഒരു കൺഫർമേഷൻ അലേർട്ട് വരും, നിങ്ങൾ ഓക്കെ ബട്ടൺ കൊടുക്കുക, അടുത്ത പേജിലോട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ, നമ്മൾ ഇതുവരെ കൊടുത്ത എല്ലാ ഡീറ്റെയിൽസും ഇതുപോലെ പ്രിവ്യൂ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തെങ്കിലും തെറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് തിരുത്താവുന്നതാണ്. ഫൈനലായിട്ട് നമ്മൾ കൊടുത്തതിൽ എന്തെങ്കിലും ഒരു തെറ്റുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കിയാണെങ്കിൽ നമുക്ക് ഈ ഒരു പേജിൽ നിന്നും ഇവിടെ വെച്ച് നമുക്ക് തിരുത്താവുന്നതാണ്. പിന്നീട് നമുക്ക് തിരുത്താനുള്ള ഓപ്ഷൻ ഇല്ല. അപ്പോൾ ഇത് നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളെല്ലാം ഫോളോ ചെയ്തിട്ട് വേണം നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെക്ക് ചെയ്യാൻ. അപ്പോൾ ഇവിടെ മുകളിലായിട്ട് ഐ ആക്സെപ്റ്റ് എന്ന് പറഞ്ഞ ടേംസ് ആൻഡ് കണ്ടീഷൻ ഉണ്ട്, അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ ഓരോന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ചെക്ക് ചെയ്യുക നിങ്ങളുടെ കൊടുത്ത ഇൻഫർമേഷൻ എല്ലാം കറക്റ്റായിട്ടുണ്ടോ കറക്റ്റാണോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. എന്തെങ്കിലും ഇഷ്യൂ ഉണ്ട് നിങ്ങൾ ചെയ്യേണ്ടത്, താഴത്തെ ആ ഒരു എഡിറ്റ് ബട്ടൺ ഉണ്ട്, എല്ലാ സെക്ഷനിലും താഴെ ഒരു എഡിറ്റ് ബട്ടൺ ഉണ്ട്, ആ എഡിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാവുന്നതാണ്. എല്ലാം ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് പ്രിൻറ് കംപ്ലീറ്റ് ആപ്ലിക്കേഷൻ എന്ന് പറയുന്ന ഈ ഒരു ബട്ടൺ കാണാൻ സാധിക്കും. ആ ടേംസ് ആൻഡ് കണ്ടീഷൻ ആക്സെപ്റ്റ് ചെയ്തിട്ട് പ്രിൻറ് കംപ്ലീറ്റ് ആപ്ലിക്കേഷൻ എന്ന് പറയുന്ന ഈ ഒരു ബട്ടൺ കൊടുക്കുക. ബട്ടൺ കൊടുക്കാൻ നേരത്ത് നമ്മൾ നേരത്തെ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുമ്പോൾ കൊടുത്ത മൊബൈൽ നമ്പറിലോട്ട് ഒരു OTP വരും, ആ OTP നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, OTP എൻ്റർ ചെയ്ത ശേഷം സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ ഫൈനലി സബ്മിറ്റ് ആയിട്ടുണ്ട്. സോ ഇങ്ങനെയാണ് നമ്മൾ PG അഡ്മിഷൻ്റെ പ്രൊസീജിയർ. അപ്പോൾ ഇവിടെ നമുക്ക് നമ്മുടെ പ്രൊഫൈൽ, കംപ്ലീറ്റ് പ്രൊഫൈലാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇത് നമുക്ക് പ്രിൻ്റ് ഔട്ട് എടുക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ അത് മെൻഷൻ ചെയ്യാം. സോ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സോ താങ്ക് യു ഫോർ വാച്ചിങ്, ഹാവ് എ നൈസ് ഡേ.